Welcome to Live Our Past. ഇത് വളരെ രുചിയുള്ള ആറ്റുവാഴക്കറിയുടെ റെസിപ്പിയാണ്. ഇത് തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ട് മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമി കഴുകിയ ആറ്റുവാഴയുടെ കഷ്ണങ്ങളാണ്. അരക്കപ്പ് കുഞ്ഞുള്ളി, 8 വെളുത്തുള്ളി അല്ലികൾ, 1.5 ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 2 പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില, ഇത്രയും എടുത്ത് വെക്കാം. 2 വലിയ കഷ്ണം കടമ്പുളി കീറിയിട്ട് ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തത്. 1 മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. ആറ്റുവാഴയ്ക്ക് അത്യാവശ്യം നെയ്യൊക്കെ ഉള്ള മീനാണ്. ചുടയ വെളിച്ചെണ്ണയിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം. കടുക് നന്നായി പൊട്ടണം. കടുക് നന്നായി പൊട്ടിയ ശേഷം 1/2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. മുഴുവൻ ഉലുവയാണ് ചേർക്കുന്നത്. ഉലുവയുടെ നിറം ഒന്ന് മാറണം, അതായത് ഉലുവ ഒന്ന് ചമന്ന് വരണം. ഉലുവ നന്നായി മൂത്ത് വരുമ്പോൾ ചെറുതായി അരിഞ്ഞ കുഞ്ഞുള്ളികൾ ചേർക്കാം. കുഞ്ഞുള്ളി തന്നെ ചേർക്കാൻ ശ്രമിക്കണം. ചെറുതായി അരിഞ്ഞ ഇഞ്ചിക്കഷ്ണങ്ങൾ ചതച്ചിടാം. ആവശ്യത്തിന് കറിവേപ്പില, വെളുത്തുള്ളി അല്ലികൾ, 2 പച്ചമുളക്. എൻ്റെ കയ്യിൽ എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് 2 എണ്ണം ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ എരിവിൻ്റെ പ്രിഫറൻസ് അനുസരിച്ച് പച്ചമുളക് ചേർക്കണം. ആവശ്യത്തിന് ഉപ്പ്. എല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചെറുതായി അരിഞ്ഞ ഇഞ്ചി കഷ്ണങ്ങളുടെയും വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയുടെയും പച്ചമുളകിൻ്റെയും ഫ്ലേവർ ആ ഉലുവയോടും കടുകിനോടും ചേർന്ന് നന്നായിട്ട് കമ്പൈൻഡായി വരണം. അതേസമയം ഇതിൻ്റെ പച്ചമുളകം എല്ലാം മാറി ഒന്ന് മൂത്ത് വരുക വേണം. അതായത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നതുവരെ നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും പച്ചമണം നന്നായിട്ട് മാറണം. പൊടികളൊക്കെ വഴറ്റുമ്പോൾ നമ്മൾ പ്രത്യേകം ചെറിയ തീയിലിട്ട് തന്നെ വഴറ്റണം. അതേസമയം ഇത് മൂക്കുകയും വേണം, കരിഞ്ഞു പോകാതിരിക്കുകയും വേണം. ഈ പൊടികൾ ചേർക്കുന്ന ഭാഗം ഒന്നും ഞാൻ കട്ട് ചെയ്തോ എഡിറ്റ് ചെയ്തോ മാറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ അതുപോലെ തന്നെ കാണിക്കുവാണ്. ഇത്രയും സമയമാണ് ഞാൻ വഴറ്റിയതും. നമ്മൾ എത്ര മുളക് പൊടി എടുക്കുന്നു അതിൻ്റെ പകുതി ഭാഗമാണ് നമ്മൾ മല്ലിപ്പൊടി ചേർക്കേണ്ടത്. പക്ഷേ ഈ മീൻ കറിക്ക് പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരണം. നമ്മൾ 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിക്ക് 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടി നമുക്ക് ഇതിനോടൊപ്പം ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മളിപ്പോൾ പൊടികളൊക്കെ വഴറ്റുമ്പോൾ ആ ഒട്ടും എണ്ണയില്ല, കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിക്കും. ആരും ചേർത്ത് കൊടുക്കരുത്, കാരണം ആറ്റുവാഴ അത്യാവശ്യം നല്ല നെയ്യുള്ള മീനാണ്. അതിൻ്റെ ഒപ്പം നമ്മൾ അധികം എണ്ണ ചേർത്ത് കൊടുക്കണ്ട. വേണമെങ്കിൽ 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും 1/2 ടേബിൾ സ്പൂൺ നോർമൽ മുളക് പൊടിയും ചേർക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അതിൻ്റെ പകുതി ഭാഗം മല്ലിപ്പൊടിയും ചേർക്കാം. നമ്മൾ എത്ര മുളക് പൊടി എടുക്കുന്നു അതിൻ്റെ പകുതി ഭാഗമാണ് മല്ലിപ്പൊടി എടുക്കേണ്ടത്. ഞാൻ 2 വലിയ കഷ്ണം കടമ്പുളി എടുത്ത് 4 ആയിട്ട് കീറി ചൂടുവെള്ളത്തിലിട്ട് നന്നേ കുതിർത്തി എടുത്തിട്ടുണ്ട്. ഈ കടമ്പുളീനെ പൊടികളുടെ കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പൊടികളുമായിട്ട് കടമ്പുളി നന്നായിട്ട് കമ്പൈൻ ചെയ്ത് വരണം. കടമ്പുളി കുതിർക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ ഉപയോഗിക്കാൻ നോക്കണം. കടമ്പുളിയും പൊടികളും നന്നായിട്ട് കമ്പൈൻഡ് ആയിട്ട് വന്നാൽ നല്ല രുചിയായിരിക്കും. കടമ്പുളിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വാളംപുളി ഉപയോഗിക്കാം. ഇനി നമുക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ആറ്റുവാഴയ്ക്ക് ഒത്തിരി വെള്ളം വേണ്ട. നമ്മൾ നോർമലി വെള്ളം ഒഴിക്കുമ്പോൾ നമ്മുടെ ഗ്രേവി വെള്ളം പോലാകുന്നത് വരെയാണ് നമ്മൾ വെള്ളം ചേർത്ത് ഇളക്കുന്നത്. ഇതിന് നമ്മൾ അത്ര വെള്ളം പോലെ വരേണ്ട, ചെറിയ ഒരു തിക്നെസ് വേണം. നോർമലി നമ്മൾ ചൂടുവെള്ളവും പച്ചവെള്ളമൊക്കെ എടുക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ ഒരു കട്ടി. നമ്മൾ മീൻ തയ്യാറാക്കിയ അരപ്പും പുളിയും ചൂടുവെള്ളവും കൂടെ ചേർന്ന് നന്നായിട്ട് തിളച്ച് വരണം. മീനിട്ട ശേഷം ആരും ഇതുപോലെ കറക്കി ഇളക്കരുത്. ആറ്റുവാഴ മീൻ പെട്ടെന്ന് വേകുകയും പെട്ടെന്ന് പൊടിഞ്ഞു പോവുകയും ചെയ്യുന്നതാണ്. ഈ സ്റ്റേജിൽ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം.
ഞാൻ നോർമലി ഉള്ളി വഴറ്റുന്നതിൻ്റെ ഒപ്പം കുറച്ച് ഉപ്പ് കൂടെ ചേർക്കാറുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ ചേർക്കുന്നുണ്ടെങ്കിൽ ഈ സ്റ്റേജിൽ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കി വേണം ചേർക്കാൻ. നമുക്ക് മീൻകറിക്ക് എത്ര ഉപ്പും പുളിയും വേണോ അതിനെക്കാട്ടിൽ ഇച്ചിരിയുടെ ഉപ്പും പുളിയും അരപ്പിൽ മുന്നിട്ട് നിൽക്കുമ്പോഴാണ് മീൻ കഷ്ണങ്ങൾ കറക്റ്റ് ഉപ്പും പുളിയും പിടിച്ച് നല്ല രുചിയുള്ള മീൻകറി നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നത്. നോർമലി ആറ്റുവാള പോലെ മീനിൻ്റെ രുചി മുന്നിട്ട് നിൽക്കുന്ന എല്ലാ പുഴ മീനുകൾക്കും നമ്മൾ ചെയ്യുന്നത് ഉപ്പും മുളകും പുളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇച്ചിരി കൂടുതലിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറ്റി കരിഞ്ഞു പോകാതെയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. നോർമലി നമ്മൾ പച്ചവെള്ളം അതിന് ചേർക്കാറില്ല, ചൂടുവെള്ളം തന്നെയായിരിക്കും ചേർക്കുന്നത് ഏറ്റവും നല്ലത്. എല്ലാ മീനുകളിലും നമ്മൾ സെയിം ഇൻഗ്രീഡിയൻ്റ് ആണ് ചേർക്കുന്നതെങ്കിൽ ആ ചേരുവകളൊക്കെ ചേർക്കുന്നതിൽ ചെറിയ വ്യത്യാസമുണ്ട്. അങ്ങനെയാണ് ആ മീൻകറി വെക്കുമ്പോഴാണ് അതിൻ്റെ രുചി അധികം നമുക്ക് എൻഹാൻസ്ഡ് ആയിട്ട് കിട്ടുന്നത്. നമ്മുടെ അരപ്പ് പാകത്തിന് ഉപ്പും പുളിയിലും നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തിളച്ചു വരണം. നമ്മുടെ മീനിൻ്റെ അരപ്പ് നന്നായി തിളച്ചു വരുന്നുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നന്നേ തിളച്ച് മറിഞ്ഞ് വരുമ്പോൾ നമ്മൾ വൃത്തിയാക്കി വച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതുപോലെ ആറ്റുവാള മീൻ നമ്മൾ കറി വെക്കുമ്പോൾ അതിൻ്റെ തോല് ഉരിച്ച് നന്നായി ഉപ്പിട്ട് തേച്ച് കഴുകിയെടുക്കണം. കഷ്ണങ്ങൾ മുറിച്ചതിന് ശേഷവും നമുക്ക് ഇത് ഒത്തിരി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കേണ്ട, വളരെ സോഫ്റ്റ് ഫിഷാണത്. അപ്പോൾ പെട്ടെന്ന് വെന്തടഞ്ഞു പോകും, അതുകൊണ്ട് അത്യാവശ്യം വലിയ കഷ്ണമായിട്ട് നമുക്ക് മുറിക്കാം. മുറിച്ച ശേഷം നമ്മൾ ഈ ഓരോ കഷ്ണത്തിനെയും കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൊണ്ടൊന്ന് കഴുകിയെടുക്കണം. ഒന്ന് ചെറുതായിട്ട് പൊടിഞ്ഞു പോകാതെ തിരുമ്മിയെടുക്കണം. അന്നേരം കുറേ ഉലുമ്പും അതിൻ്റെ കുറേ നെയ്യൊക്കെ അങ്ങ് പോകും. അന്നേരം നമ്മുടെ കറിക്ക് നല്ല രുചിയായിരിക്കും. മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് തുടങ്ങി. ഇനി നമ്മൾ നന്നേ തീ കുറച്ച് വെച്ച് ഇതിനെ വേവിച്ചെടുക്കണം. തീ കുറച്ച് വെച്ച ശേഷം നമുക്കൊരു മൂടി കൊണ്ട് തിരിച്ചടച്ച് വെച്ച് ഇതിനെ വേവിച്ചെടുക്കാം. നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞ് തുറന്ന് നോക്കാം. എന്താ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ തെളിഞ്ഞ് കിടക്കുന്ന എണ്ണ ബാക്കിയുള്ള കഷ്ണങ്ങളുടെ പുറത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ വെളുത്ത് പകുതി വേവായിട്ടുണ്ട്. ഇതേ കണ്ടോ, പ്രസ് ചെയ്യുമ്പോൾ പകുതി വേവായിട്ടുണ്ട്. ഇനി നമ്മൾ പ്രത്യേകം ഒരു പച്ച മസാല ഉണ്ടാക്കും. കുറച്ച് ഇൻഗ്രീഡിയൻസ് ചതച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കും. അതിനായിട്ട് ഞാനൊരു ഇടികല്ലെടുത്ത് വച്ചിട്ട് കാൽ ടേബിൾ സ്പൂൺ മുഴുവൻ കുരുമുളക്, ഇത് നല്ല എരിവുള്ള കുരുമുളകാണ്, കുരുമുളക് ഇട്ട് കൊടുക്കാം. തൊലി കളഞ്ഞ ഒരു ചുവന്നുള്ളി, ഒരു തണ്ട് കറിവേപ്പില, ഒരിഞ്ച് നീളമുള്ള ഇഞ്ചി കഷ്ണം, രണ്ട് കാന്താരി മുളക്. ഇത് ഓപ്ഷണലാണ്. കാന്താരി മുളകിന് പകരം നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ ചെറിയൊരു കഷ്ണം വേണമെങ്കിൽ ചേർക്കാം. മൂന്ന് വെളുത്തുള്ളി അല്ലികൾ രണ്ടായി പിളർന്നത്, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ചതച്ചെടുക്കാം. എരിവധികം ആവശ്യമില്ലെങ്കിൽ കാന്താരി മുളക് എല്ലാ ഇൻഗ്രീഡിയൻസും ചതച്ചതിന് ശേഷം വെറുതെ ഒന്ന് ചതച്ചാൽ മതി. ഈ ചതച്ചെടുത്ത മസാല വെന്ത മീൻ കഷ്ണങ്ങളുടെ പുറത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഈ ചതച്ച മസാല ചേർക്കുമ്പോൾ വാളമീനിൻ്റെ മുന്നോട്ട് നിൽക്കുന്ന ആ രുചി അറിയത്തില്ല. അതേസമയം സോഫ്റ്റ് ആയിട്ടുള്ള വളരെ ജ്യൂസി ആയിട്ടുള്ള കഷ്ണങ്ങൾ നമുക്ക് ആസ്വദിക്കാനും പറ്റും. നാട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കറിയാണ് ആറ്റുവാളക്കറി. പുറത്തൊക്കെ ഇരിക്കുന്നവർക്ക് നാട്ടിലുള്ള ആറ്റുവാള കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം ബസ ഫിഷ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അത് ഇതുപോലെ വെച്ചാൽ മതി കറി. നിങ്ങൾക്ക് ഇതേ രുചിയിൽ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ നിങ്ങളെ കാണിക്കാനാണ് കേട്ടോ ഇങ്ങനെ തുറന്ന് കാണിക്കുന്നത്. നമുക്കിതിനി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ കറി ഇവിടെ വെന്തും ചാറെല്ലാം കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് ഈ ആറ്റുവാള മീൻ്റെ നെയ്യാണ്.
നമുക്ക് കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വറുത്ത് പൊടിച്ച 1/2 teaspoon ഉലുവ പൊടി ചേർത്ത് ഒന്ന് ഇളക്കണം. ചാറെല്ലാം കുറുക്കി. വളരെ രുചിയുള്ള മീനാണ്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു ആൾ.